ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നു ഒരു ഹെയറിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ രാത്രിയിൽ എങ്ങനെയാണ് നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതെന്നാണ് പലരും ഭയങ്കരമായിട്ട് ദോഷമായിട്ട് നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാറ്. പ്രൊട്ടക്റ്റ് ചെയ്യുന്നതല്ല പറയേണ്ടത്, ഹെയറിനോട് ചെയ്യാറുണ്ട്. നനഞ്ഞ മുടിയായിട്ടൊക്കെ പോയി കിടന്നുറങ്ങുക, നന്നായിട്ട് കോതി ജട കളയാതിരിക്കുക, മുടി അതൊക്കെ ചെയ്യുന്നത് മുടി പൊട്ടിപ്പോകാനായിട്ട് കാരണം. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് മുടി നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഹെയറിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതും രാത്രിയിൽ കേട്ടോ. ഒന്നാമതായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതിൽ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളെപ്പോഴും നമ്മുടെ മുടിയിലുള്ള ജടയൊക്കെ എടുത്ത് കളഞ്ഞിരിക്കണം. കെട്ട് വീണിട്ടൊക്കെ കിടപ്പുണ്ടായിരിക്കും, അതെല്ലാം നന്നായിട്ട് നമ്മുടെ വിരലുകൾ കൊണ്ട് തന്നെ നന്നായിട്ട് കോതി കോതി വൃത്തിയാക്കി എടുക്കണം. കെട്ട് വീഴാ കെട്ടോട് കൂടിയേ അമ്മയ്ക്ക് കെട്ടി ബണ്ണൊക്കെ ആയിട്ട് കെട്ടി വെച്ച് കിടക്കുന്നവരുണ്ടായിരിക്കാം, അല്ലെ ആഴ്ചയിട്ടിട്ട് കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് ദോഷമേ ചെയ്തുള്ളൂ. മുടി പൊട്ടിപ്പോകാനായിട്ടും കായ പോലുള്ള ഇഷ്യൂസ് വരാനായിട്ടും കാരണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നന്നായിട്ട് മുടി ഇഴകളിൽ കൂടെ വിരലൊന്ന് ഓടിച്ച് ആ ജട മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളയുക. അതിനുശേഷം നല്ല പല്ലകന്നിട്ടുള്ളൊരു ചീപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കുക. അതാണ് നമ്മൾ ആദ്യമേ തന്നെ ഹെയർ പ്രൊട്ടക്റ്റിൽ ചെയ്തു കൊടുക്കേണ്ട കാര്യം. ഞാൻ ഡെമോ കാണിച്ചു തരാവേ, പക്ഷേ ഇപ്പം ഞാൻ ഈ സമയത്ത് ഇവിടെ നിന്ന് തന്നെ കാണിക്കുകയാണ്. കാരണം എനിക്ക് അകത്ത് രാത്രിയിൽ ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരുവാണ്. പക്ഷേ നിങ്ങൾ രാത്രിയിൽ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഞാൻ രാത്രി ഇത് ഫോളോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓയിലിംഗ് ആണ്. ഓയിലിംഗ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും തോന്നുമായിരിക്കും രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ എന്തിനാണ് ഓയിൽ ഇടുന്നത് അല്ലേ. പക്ഷേ അത് നമുക്ക് നല്ലതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഓയിൽ ഒരുപാട് അങ്ങ് വാരി തേക്കാനായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് കാച്ചെണ്ണ പോലുള്ള എണ്ണകളൊന്നും നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യരുത്. നമ്മൾക്ക് മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഉപരി നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുമല്ലോ, ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുന്നതോ അല്ലെങ്കിൽ പാരച്യൂട്ടിൻ്റെ വെളിച്ചെണ്ണ എടുക്കുന്നതോ നല്ലതാണ്. ഇത് രണ്ടായാലും നമുക്ക് എടുക്കാം. പക്ഷേ ഇത് ഒരുപാടൊന്നും എടുക്കില്ല, ഒന്നോ രണ്ടോ തുള്ളി മാത്രം. ഒരു സെറത്തിൻ്റെ രൂപത്തിൽ ഒന്നോ രണ്ടോ തുള്ളി എടുക്കുക. നമ്മുടെ സ്കൈലൊന്ന് ജസ്റ്റ് ഒന്നാക്കിയിട്ട് നമ്മുടെ മുടി ഇഴകളിലെല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. സ്കാൾപ്പിലേക്ക് തേക്കേണ്ട ആവശ്യമില്ല, കാരണം സ്കാൾപ്പിൽ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് തലവേദനയോ വോമിറ്റ് ചെയ്യാൻ വരുന്ന പോലെയൊക്കെ കുറേ അധികം സമയം ഇരുന്ന് കഴിയുമ്പം ഉണ്ടാകാറുണ്ട്. എനിക്ക് ഉണ്ടാകാറുണ്ട് അങ്ങനെ അധിക സമയം എണ്ണ വെച്ച് കഴിഞ്ഞാൽ. ഞാൻ മാക്സിമം 20 മിനിറ്റ് മാത്രമേ എണ്ണ വയ്ക്കാറുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂ ഉള്ള ആൾക്കാരാണെങ്കിൽ കൂടുതലായിട്ടും ഒന്നോ രണ്ടോ തുള്ളി എടുത്ത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്, നമ്മുടെ മുടി നല്ലതായിട്ട് സിൽക്കായിട്ട് കിടക്കാനായിട്ട് നല്ലതാണ്. ഫ്രിസി ഹെയർ ഉള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലതാണ് ഇങ്ങനെ മുടി ഇഴകളിൽ കൂടെ ഈ ഓയിലിംഗ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരിക്കലും കാച്ചെണ്ണ എടുത്തിട്ട് തേക്കുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ തലയിലേക്ക് ഒരുപാട് വാരി തേച്ചിട്ടും കിടക്കരുത്. ചെറുതായിട്ട് ഒന്നോ രണ്ടോ തുള്ളി മാത്രം എടുത്തിട്ട് നമ്മുടെ മുടിയിഴകളിലൊന്നാക്കി കൊടുക്കുക. അതിനുശേഷം പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് സെറമൊക്കെ ചില പലരും ചെയ്യുന്നതായിരിക്കും, ഹെയർ സെറമൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ടായിരിക്കും. അത് അത്ര നല്ലതല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കെമിക്കൽസ് അടങ്ങിയ സെറമാണെങ്കിൽ ഒരിക്കലും മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ അല്ലാതെ കെമിക്കലൊക്കെ ഇല്ലാത്ത സെറമൊക്കെയാണ് നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ അതിൻ്റെ എല്ലാം നോക്കിയിട്ട് അതിനകത്തൊക്കെ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ വായിച്ച് നോക്കിയ ശേഷം മാത്രമേ വാങ്ങി യൂസ് ചെയ്യുള്ളൂ കേട്ടോ. എപ്പോഴും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആട്ടിയ വെളിച്ചെണ്ണല്ലോ, നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ, തേങ്ങ വെളിച്ചെണ്ണ എടുത്തിട്ട് അത് തേക്കുന്നത് തന്നെയാണ് എപ്പോഴും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഓയിലിംഗ് മറക്കരുത്. ഓയിലിംഗ് നമ്മുടെ ഹെയറിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ്. ഇത് ഓപ്ഷനലാണ്, എല്ലാവരും ചെയ്യണമെന്ന് മസ്റ്റായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ.
നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഒരു മസാജിങ് രീതിയാണ്. നമ്മളുടെ മുടി ഫുള്ളായിട്ട് നമ്മൾ കിഴ്പോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ബാക്ക് വശത്തൊക്കെ നല്ലതായിട്ട് വിരൽ കൊണ്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളു ഭാഗത്തേക്കൊക്കെ വിരൽ നന്നായിട്ട് ഇറക്കി മസാജ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വശത്തൊക്കെ നന്നായിട്ട് വിരൽ ഇറക്കിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതായിട്ട് നമുക്ക് ഉറക്കം കിട്ടാൻ കൂടെ ഹെൽപ്പ് ചെയ്യും ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് രക്തപ്രവാഹം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. രക്തപ്രവാഹം കൂടുന്നതുകൊണ്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. ഹെയർ ഫോള് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടാനും വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഹെയർ മസാജിങ് മറക്കരുത്, ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതേ പൊസിഷനിൽ നിന്നിട്ട് നമ്മളുടെ മുടിയിൽ ഞാൻ പറഞ്ഞില്ലേ പല്ലകന്ന ചീപ്പ് എടുത്തിട്ട് നന്നായിട്ട് ചീകുക. ചീകി ജടയെല്ലാം കംപ്ലീറ്റ് മാറിയെന്നും നമ്മൾ വിരലൊന്ന് മുടിക്കിഴയെ കൂടി ഇങ്ങനെ ഒന്ന് ഒടിച്ചു നോക്കുക. അപ്പോൾ നമ്മളുടെ ആ ജടയെല്ലാം കംപ്ലീറ്റ് മാറി നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പോകുന്നുണ്ടെങ്കിൽ എല്ലാം മാറിയെന്നാണ് അർത്ഥം. അതിന് ശേഷം നന്നായിട്ട് മുകളിലേക്ക് ബണ്ണ് പോലെ കെട്ടിവെച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിലർക്കെങ്കിലും പിന്നിടുന്ന ഇഷ്ടമായിരിക്കും അല്ലേ, പിന്നിടുന്ന എനിക്ക് അത്ര ഇഷ്ടമില്ല. കാരണം മുടി കൂടുതലായിട്ടും കേളിയായി പോകുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് കേളി മുടി അത്ര ഇഷ്ടമല്ല. എനിക്ക് കുറച്ച് മുഴുവൻ സ്ട്രെയിറ്റ് അല്ലെങ്കിൽ കൂടെ എനിക്ക് കുറച്ച് ഒരു ഒന്നോ രണ്ടോ ഓടി വേണേൽ കുഴപ്പമില്ല, അങ്ങനെ ഒരു ഹെയർ ടൈപ്പിനോടാണ് എനിക്കിഷ്ടം. ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പം കേളി ഹെയർ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ് നിങ്ങൾ പിന്നിടേണ്ട കേട്ടോ. അല്ലാത്ത ആൾക്കാർ ഇഷ്ടം പിന്നിടുന്ന ഇഷ്ടമുള്ളവർ അങ്ങനെ തന്നെ ഇട്ട് കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്തവർ ബണ്ണ് പോലെ മുകളിലേക്ക് കെട്ടി വെച്ചിട്ട് കിടക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പക്ഷേ ഇത് ഡെയിലി മസ്റ്റായിട്ടും ചെയ്യണം. ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ് കുളിച്ചിട്ട് നനഞ്ഞ മുടിയോടെ വന്ന് കിടക്കുക എന്നുള്ളത്. അത് മുടി പൊട്ടിപ്പോകാനായിട്ടും വിണ്ട് കീറാനായിട്ടും വെളുത്ത കായ പോലുള്ള ഇഷ്യൂസൊക്കെ വരാനായിട്ടും കാരണം ഇത് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതികളൊക്കെ നിങ്ങൾ രാത്രിയിലൊന്ന് ഫോളോ ചെയ്യൂ. നിങ്ങൾക്ക് ഈ ഉറങ്ങുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകുന്ന ഇഷ്യൂസൊക്കെ മാറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ തലയിണ കവിയൻ തലയിണയുടെ ഉറയുണ്ടല്ലോ, തലയിണക്കിടുന്ന ഉറം, അതൊക്കെ ഡെയിലി ഫ്രീക്വൻ്റ് ആയിട്ട് മാറാനും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നിറച്ച എണ്ണയൊക്കെ വെച്ചിട്ട് അതേ പോയി കിടക്കുകയാണെങ്കിൽ അതിൽ ചെളി പിടിക്കാനായിട്ടും താരൻ പോലുള്ള ഇഷ്യൂസൊക്കെ പിന്നെയും പിന്നെയും കൂടുതലായിട്ട് വർദ്ധിക്കാനായിട്ടും കാരണം. അപ്പോൾ അത് നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള മുടി സ്വന്തമാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന യൂസ്ഫുള്ളാകുന്ന നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.